അഴിമതി ആരോപണം ഉന്നയിച്ച് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം 6 ആം ആദ്മി പാർട്ടി നേതാക്കൾക്കെതിരെ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. 900 കോടി രൂപ ചെലവഴിച്ച് ദില്ലിയിൽ സ്റ്റേഡിയം പണിത കോൺഗ്രസ്സാണ് 114 കോടി രൂപയുടെ ക്രമക്കേട് ആരോപിക്കുന്നതെന്ന് ജെയ്റ്റ്ലി പറഞ്ഞു. ദില്ലി ക്രിക്കറ്റ് അസോസിയേഷനിലെ അഴിമതി സിബിഐ അന്വേഷിക്കണമെന്ന് പാർട്ടി എംപി കീർത്തി ആസാദ് ലോക്സഭയിൽ പറഞ്ഞത് ബിജെപിക്ക് തിരിച്ചടിയായി. ദില്ലി ക്രിക്കറ്റ് അസോസിയേഷൻ അഴിമതിയിൽ ഉടൻ വിശദീകരണം നൽകാമെന്ന് പറഞ്ഞ് അരുൺ ജെയ്റ്റ്ലി ശുഭജനാകുന്ന കാഴ്ചയോടെയാണ് പാർലമെന്റ് നടപടികൾ തുടങ്ങിയത്. ആരോപണ വിധേയരെ ജെയ്റ്റ്ലി ന്യായീകരിക്കുന്ന വീഡിയോ കീർത്തി ആസാദ് പുറത്തുവിട്ടെന്ന് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. കോമൺവെൽത്ത് ഗെയിംസിന് 900 കോടി രൂപ ചെലവഴിച്ച് സ്റ്റേഡിയം പണിത കോൺഗ്രസ് 114 കോടിയുടെ സ്റ്റേഡിയത്തിൽ എങ്ങനെ അഴിമതി കാണുന്നുവെന്ന് ജെയ്റ്റ്ലി പ്രതികരിച്ചു. ഈ സമയത്ത് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യവുമായി പാർട്ടി എം പി കീർത്തി ആസാദ് എണീറ്റത് ബി ജെ പിയെ വെട്ടിലാക്കി. ശനിയാഴ്ച സോണിയാഗാന്ധി ഹാജരായ അതേ പട്യാല ഹൗസ് കോടതിയിൽ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയും മന്ത്രിമാരുടെ നീണ്ട നിരയും ഉച്ചയ്ക്ക് ശേഷം എത്തിയത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി. അഴിമതിയിൽ തനിക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും 5 എ എ പി നേതാക്കൾക്കുമെതിരെ ജെയ്റ്റ്ലി നേരിട്ട് കോടതിയിലെത്തി ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. കേന്ദ്രമന്ത്രിമാരായ വെങ്കയ്യ നായിഡു, ജെ പി നദ്ദ, സ്മൃതി ഇറാനി, പീയൂഷ് ഗോയൽ, രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് തുടങ്ങിയവരും കോടതിയിലെത്തിയപ്പോൾ ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പുറത്ത് തടിച്ചുകൂടി. 10 കോടി രൂപയുടെ സിവിൽ മാനനഷ്ട കേസ് ദില്ലി ഹൈക്കോടതിയിലും ജെയ്റ്റ്ലി നൽകി. ജെയ്റ്റ്ലിക്കെതിരായ നീക്കങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗോപാൽ സുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച അന്വേഷണ കമ്മീഷന് അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭ അംഗീകാരം നൽകി. ബി ജെ പിക്ക് തലവേദന ഉണ്ടാക്കുന്ന കീർത്തി ആസാദിനെതിരെ ഒരു നടപടിയും കൈക്കൊള്ളാത്തത് ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ ആരെങ്കിലും ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. പ്രശാന്ത്രികുംശം, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് എം പി, സി പി എം നേതാവ് എം പി രാജേഷ് എം പി, ബി ജെ പി സംസ്ഥാന സെക്രട്ടറി രാധാകൃഷ്ണ മേനോൻ എന്നിവർ ശ്രീ രാധാകൃഷ്ണ മേനോൻ, കെജ്രിവാളിനെതിരെ അടക്കം 10 കോടി രൂപയ്ക്കോ മാനനഷ്ട കേസ് ക്രിമിനലായും സിവിലായും ഫയൽ ചെയ്ത അരുൺ ജെയ്റ്റ്ലി, അമിത്ഷായും അരുൺ ജെയ്റ്റ്ലിയും പറയുന്നത് പോലെ ഈ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണ്, അടിസ്ഥാനരഹിതമാണ് എന്ന ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ പാർട്ടി എം പി കീർത്തി ആസാദിനെതിരെ സംഘടനാ തലത്തിലോ നിയമപരമായോ നടപടി സ്വീകരിക്കാൻ ധൈര്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? സുരേഷേ, ഇതിപ്പോ ഈ പ്രശ്നത്തെ സംബന്ധിച്ച് അരുൺ ജെയ്റ്റ്ലിയുടെയും പാർട്ടിയുടെയും നിലപാട് വളരെ വ്യക്തമായി ഇന്ന് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഇന്ത്യൻ പാർലമെന്റിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ഏത് ചോദ്യവും ചോദിക്കുകയും മറുപടി പറയാൻ തയ്യാറാണ് എന്ന് പറയുന്ന അരുൺ ജെയ്റ്റ്ലിയുടെ മുന്നിൽ ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് പകരം നടപടികൾ തകരാറിലാക്കിക്കൊണ്ട് പാർലമെൻറ്റിനെ സ്തംഭിപ്പിച്ച് ഭരണപ്രതിസന്ധി ഉണ്ടാക്കുവാനുള്ള പരിശ്രമത്തിലാണ് ഇവിടുത്തെ ഇടതും വലതും മുന്നണികളും ആം ആദ്മിയും അടക്കമുള്ള മുഴുവൻ ആളുകളും. ഈ രണ്ട് കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് മുതൽ തുടങ്ങിയതാണിത്. ഇത് ഇന്ന് ഈ പ്രാവശ്യത്തെ സമ്മേളനത്തിലാകെ, കാരണം സോണിയയെയും രാഹുലിനെയും ഒരു കേസിൽ പ്രതിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമി കൊടുത്ത കേസ് നരേന്ദ്രമോദിയുടെ പേരിൽ ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ രീതിയിലുള്ള പ്രകടനം നടന്നു. സത്യത്തിൽ ആ പ്രകടനത്തിൻ്റെ തുടർച്ചയായി എത്തിയ പാട്യാല ഹൗസിൻ്റെ പരിസര ആ പരിധിയിൽ തന്നെ ഇന്ന് അരുൺ ജെയ്റ്റ്ലി വളരെ വ്യക്തമായി ഇത് സംബന്ധിച്ച കേസുകൾ ഫയൽ ചെയ്തിരിക്കുന്നു. ഞാനൊന്ന് ഇടപെടുകയാണ് ശ്രീ രാധാകൃഷ്ണൻ. പ്രതിപക്ഷം ലോക്സഭയിൽ കാട്ടിയത് ഒരു രാഷ്ട്രീയ നാടകമാണ്, അതിൻ്റെ പിന്നിൽ ഈ ഉദ്ദേശമുണ്ട് എന്ന് താങ്കളുടെ ആരോപണം മുഖവിലയ്ക്കെടുത്താൽ തന്നെ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ആരാണ്? ബി ജെ പിയുടെ എം പി കീർത്തി ആസാദ് 2008 മുതൽ 2014 വരെ 24 കോടിയിൽ തുടങ്ങി 114 കോടി രൂപയിലേക്ക് വളർന്ന 900 കോടി രൂപയുടെ ക്രമക്കേട് സംബന്ധിച്ച് 28 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ദൃശ്യങ്ങളോടുകൂടി നടത്തിയ വാർത്താ സമ്മേളനത്തിൻ്റെ മെറിറ്റിലേക്ക് മാത്രം വരിക. കീർത്തി ആസാദ് പറഞ്ഞത് സത്യമാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി തലത്തിലും നിയമപരമായും നടപടിയെടുക്കാൻ ധൈര്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെ സി പി എമ്മിനെയും മാറ്റി നിർത്തൂ. അല്ല സുരേഷ, കീർത്തി ആസാദ് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് പാർട്ടി പരിശോധിക്കുമോ പരിശോധിക്കുകയില്ലയോ എന്ന് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ തീരുമാനമെടുക്കണോ? ഏതായാലും ഇതേ സംബന്ധിച്ച് വളരെ വ്യക്തമായ നിലപാടോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനടക്കം
എല്ലാ ആളുകളുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ പക്ഷേ ഇതേ ആരോപണം ഉന്നയിച്ച അരവിന്ദ് കെജ്രിവാളിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാത്തത് എന്താ എന്ന് ചോദിക്കുന്ന ഈ കീർത്തി ആസാദ് ഇന്ന് അദ്ദേഹം ലോക്സഭയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട കീർത്തി ആസാദ് ഈ ആരോപണങ്ങൾ അദ്ദേഹം ശരിവെക്കുമ്പോൾ അത് താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട അരുൺ ജെയ്റ്റ്ലിയുടെ പാർട്ടിയിൽപ്പെട്ട ഒരു ലോക്സഭാംഗമാണ് എന്നുള്ള കാര്യം മറക്കരുത്. അല്ല, അരുൺ ജെയ്റ്റ്ലിയുടെ പാർട്ടിയിൽപ്പെട്ട ലോക്സഭാംഗമായതുകൊണ്ടാണ് മറ്റുള്ളവർക്കെതിരെ നടപടിയെടുത്ത അത്രയും സ്പീഡിൽ അവർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്തത്. അദ്ദേഹത്തിനെതിരെ തീർച്ചയായും വരും ദിവസങ്ങളിൽ നിലപാടുകളുണ്ടാവും. അത് ഈ പാർട്ടിയിൽപ്പെട്ട ആൾ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷം പാർട്ടിക്ക് ശക്തമായ നേതൃത്വമുണ്ട്, നിലപാടുണ്ട്. കാരണം കീർത്തി ആസാദിനെ പോലെയുള്ള മറ്റ് ക്രിക്കറ്റ് താരങ്ങൾ വീരേന്ദ്ര സെവാഗ്, ഗൗതം ഗംഭീർ, അവരൊക്കെ ഇത് സംബന്ധിച്ച് അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയില്ലേ? പക്ഷേ ഇതിലെ അരുൺ ജെയ്റ്റ്ലി സംശയത്തിന്റെ പുകമറയിൽ നിർത്തുന്നതാണ് കീർത്തി ആസാദിന്റെ വാർത്താ സമ്മേളനമെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയരുന്നില്ലേ? കീർത്തി ആസാദിനെതിരെ നിങ്ങൾ സംഘടനാ തലത്തിൽ നടപടി എടുക്കുമായിരിക്കും, എടുത്തുള്ളൂ. കെജ്രിവാളിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യൂ. പക്ഷേ ഈ ആരോപണങ്ങളുടെ മെറിറ്റ് ജനങ്ങളുടെ മുമ്പിൽ ഇത് സത്യമാണോ കള്ളമാണോ എന്ന് തെളിയിക്കാൻ എന്ത് പരിശോധന നടക്കുന്നു? എന്ത് അന്വേഷണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്? അതോ അന്വേഷണമേ ഉണ്ടാവില്ലേ? അല്ല, അത് സംബന്ധിച്ച് തന്നെ ഇന്ന് ഇപ്പോൾ പാർലമെൻറ്റിൽ ആവശ്യപ്പെട്ടത് എന്താ? ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി വേണം. ഇവിടെ പാർലമെൻറ്റിൽ തന്നെ ഇത് സംബന്ധിച്ച് ഏത് MPക്കും എന്ത് ചോദ്യവും ഉന്നയിക്കാനുണ്ടെങ്കിൽ ചോദിക്ക്, മറുപടി പറയാൻ തയ്യാറാണ്, നമുക്ക് ചർച്ച ചെയ്യാം എന്ന നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിനെ ആകെ അട്ടിമറിച്ചുകൊണ്ട് ഈ വിഷയത്തിന്റെ പേരിൽ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. ഞാനൊന്ന് നടപടിയാണ്, പാർലമെന്റിലെ ചോദ്യത്തിലും ഉത്തരത്തിലും ഒതുങ്ങുന്നതല്ല ഈ പ്രശ്നം. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, അരുൺ ജെയ്റ്റ്ലി കഴിഞ്ഞ ദിവസം തന്നെ ആരോപിച്ചത് നേരത്തെ ഈ ആരോപണങ്ങളുമായി സോണിയാഗാന്ധിയെ പോയി കണ്ടിരുന്നു ഒരു പാർലമെന്റ് ഒരു MP, അതായത് കീർത്തി ആസാദ്. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസിന്റെ ബുദ്ധിയാണ് എന്ന് വിരൽ ചൂണ്ടുന്നതാണ് അരുൺ ജെയ്റ്റ്ലി ഉന്നയിക്കുന്ന ആരോപണം. സോണിയാഗാന്ധി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും സോണിയയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ എന്ന്. നാഷണൽ ഹെറാൾഡ് കേസിന് ശേഷം തിരിച്ചടിക്കാൻ കിട്ടിയ ഒരു അവസരം കോൺഗ്രസ് മുതലെടുക്കുന്ന കാഴ്ചയാണോ കാണുന്നത്? ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ? അല്ല, മുതലെടുക്കുന്നില്ല. സുരേഷ്, ഇവിടെ അരുൺ ജെയ്റ്റ്ലിയുടെ പങ്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന തരത്തിലുള്ള രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓഡിയോയും ഉണ്ട്, ശ്രീ കീർത്തി ആസാദ് കൊണ്ടുവന്നിരിക്കുന്ന ഓഡിയോ ഉണ്ട്. ആ കാലയളവിൽ അരുൺ ജെയ്റ്റ്ലി DDCA പ്രസിഡൻ്റായിരുന്ന കാലയളവിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകളാണ്. ആ ക്രമക്കേടുകൾ 24 നിന്ന് 114 കോടിയായി. ഇവിടെ 1 കോടിയായിരുന്നാലും 100 കോടിയായിരുന്നാലും 1000 കോടിയായിരുന്നാലും അഴിമതി തന്നെയാണ്. അത് ആര് ചെയ്താലും അഴിമതി തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ UPA ഗവൺമെൻറ് കാലത്ത് 1 ഡസൻ മന്ത്രിമാരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറഞ്ഞ് പാർലമെൻറ്റ് സ്തംഭിപ്പിച്ച് അവരെ മന്ത്രിസ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കിയവരാണ് BJP. നമ്മളത് മറക്കരുത്. 1 ഡസൻ മന്ത്രിമാരെയാണ് ഇതുപോലുള്ള ആരോപണങ്ങളിൽ മുക്കി ഇവർ പാർലമെൻ്റ് ആകമാനം സ്തംഭിപ്പിച്ച് സ്പീക്കറെ ബന്ദിയാക്കി മന്ത്രിമാരെ രാജിവെപ്പിച്ചത്. ഞങ്ങൾ പറയുന്നു, കഴിഞ്ഞ ലോക്സഭയിൽ ഞങ്ങൾ ഉന്നയിച്ചത് സുഷമ സ്വരാജും ലളിത് മോഡിയും തമ്മിലുള്ള വഴിവിട്ട ബന്ധങ്ങളായിരുന്നു. അതുപോലെ തന്നെ വസുന്ധരാജയുടെ മകനും ലളിത് മോഡിയും തമ്മിലുണ്ടാക്കിയ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്ന കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ ആയിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾ അവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടു. സുഷമ സ്വരാജിനെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റുമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ ആവശ്യം തള്ളിക്കളഞ്ഞു. ഇതാ ഈ ലോക്സഭാ സമ്മേളന കാലത്ത് വന്നിരിക്കുന്ന അഴിമതി ആരോപണം, ഞെട്ടിപ്പിക്കുന്ന അഴിമതി ആരോപണമാണ്. ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ആരോപണമാണ്. ഈ ആരോപണം പ്രധാനമായും ഉന്നയിക്കുന്ന ആരാണ്? ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മാത്രമല്ല, BJP മൂന്നാം വട്ടം ജയിച്ചു വന്ന MP. അയാൾ പുതിയ MP അല്ല, സീനിയർ MP ആണ് ശ്രീ കീർത്തി ആസാദ്. പക്ഷേ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ഈ ആരോപണം നേരത്തെ ഉയർന്നപ്പോൾ SFIയുടെ അന്വേഷണ റിപ്പോർട്ട് 2013 March 21 സമർപ്പിച്ചതിന് ശേഷം ആ സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന തുടർ നടപടി എന്താണ്? എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഈ കാര്യത്തിൽ നടത്തേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം അന്നുണ്ടായിരുന്നോ? അതോ അരുൺ ജെയ്റ്റ്ലി അവകാശപ്പെടുന്നത് പോലെ കുറച്ച് ഇറഗുലാരിറ്റീസ് മാത്രമേ ഉള്ളൂ, ഒരു ഫ്രോഡും നടന്നിട്ടില്ല, അതെല്ലാം കോമ്പൗണ്ടബിളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അരുൺ ജെയ്റ്റ്ലിക്ക് ആ സർക്കാർ ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു? അല്ല, അന്നത്തെ അന്വേഷണം വേഗമായിട്ടാണ് പോയത്. പക്ഷേ അതിനുശേഷമാണ് ഞെട്ടിപ്പിക്കുന്ന രഹസ്യങ്ങൾ വന്നത്. ആ അന്വേഷണത്തിൻ്റെ അതിൻ്റെ സാങ്ക്ടിറ്റിയെ സംബന്ധിച്ച് തന്നെ ഇപ്പോൾ സംശയം വന്നിരിക്കുകയാണ്.
അത് ആ അന്വേഷണത്തെ മാനേജ് ചെയ്ത് ആ അന്വേഷണം നമുക്കറിയാം ക്രിക്കറ്റ് ലോകം എന്ന് പറയുന്നത് വലിയ മാനേജബിൾ ലോകമാണ്. അവർ കാര്യം മാനേജ് ചെയ്യാനുള്ള കഴിവും സാമ്പത്തികവും മറ്റുമൊക്കെ ഉള്ളതാണ് ഈ ക്രിക്കറ്റ് ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണത്തിൻ്റെ എത്രത്തോളം അതിന് ഒരു ഒരു ട്രാൻസ്പെറൻസി ഉണ്ട് എന്നതിനെ സംബന്ധിച്ച് എല്ലാവർക്കും ഇപ്പോൾ സംശയം വന്നിരിക്കുകയാണ്. ഇവിടെ അരുൺ ജെയ്റ്റ്ലി പറയുന്നത് ക്രമക്കേടുകൾ നടന്നു അല്ലെങ്കിൽ ചില ഇറെഗുലാരിറ്റീസ് നടന്നു, എനിക്കിതിൽ പങ്കൊന്നും ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. കീർത്തി ആസാദ് തന്നെ അത് കണ്ടിച്ചിരിക്കുകയാണ്. കീർത്തി ആസാദ് 28 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ പുറത്തു കൊണ്ടുവരുന്നതിന് മുമ്പ് നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് ഈ റിപ്പോർട്ട് കയ്യിലുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിന്റെ മെറിറ്റിൽ എവിടെയെങ്കിലും അരുൺ ജെയ്റ്റ്ലിക്കെതിരെ വിരൽ ചൂണ്ടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന BJP യുടെയും അരുൺ ജെയ്റ്റ്ലിയുടെയും ചോദ്യത്തിന് എന്ത് മറുപടി കോൺഗ്രസ് പറയുന്നു? അല്ല, ആ ചോദ്യത്തിന് ഇപ്പോൾ യാതൊരു പ്രസക്തിയും ഇല്ല. ഇപ്പോൾ തെളിവുകളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ വളരെ വ്യക്തമായി തെളിവുകൾ കീർത്തി ആസാദിൽ നിന്ന് വന്നിരിക്കുന്നു, മറ്റുള്ള രേഖകളിൽ നിന്ന് വന്നിരിക്കുന്നു, വിക്കിലേക്കിൽ നിന്ന് വന്നിരിക്കുന്നു, ഒരുപാട് രേഖകൾ വന്നിരുന്നു. അപ്പോൾ പഴയ ചോദ്യം, ഇപ്പോൾ BJP യും CPM ഒക്കെ പറയുന്നത് തന്നെ, ഞങ്ങളുടെ കാലത്ത് നടന്നത് അത് നിങ്ങളെന്തിനാണ് അത് പറയുന്നത്? ഞങ്ങൾ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഞങ്ങളുടെ കാലത്ത് അതൊക്കെ സംഭവിച്ചിരിക്കും. പക്ഷേ അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് പറഞ്ഞുകൂടുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് ആവശ്യപ്പെട്ടുകൂടുന്നുണ്ടോ എന്നാണല്ലോ CPM BJP യും ചോദിക്കുന്നത്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ എം പി രാജേഷ്, ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണം സംബന്ധിച്ച് EPIL കൊടുത്തിട്ടുള്ള ടെൻഡർ അവർ സബ്ലീസ് ചെയ്തിട്ടുണ്ടാകാം, താഴെ തലത്തിലേക്ക് കൊടുത്തിട്ടുണ്ടാവാം. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യമില്ല എന്ന് ലോക്സഭ ഇന്ന് പാർലമെൻറ്റിലെ മറുപടിയിൽ അരുൺ ജെയ്റ്റ്ലി ഹ്രസ്വമായിട്ടാണെങ്കിലും ഭംഗ്യം തരേണ പറയുകയുണ്ടായി. അതേസമയം തന്നെ DDC യുടെ പ്രസിഡന്റ് ഇന്ന് നൽകിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ഈ സ്റ്റിംഗ് ഓപ്പറേഷനിൽ ഹാജരായിട്ടുള്ള രേഖകളൊന്നും തന്നെ 2013 വരെയുള്ള ഓഡിറ്റിൽ നിയമവിധേയമായി കണ്ടെത്തിയിട്ടുള്ളതല്ല എന്നും പറയുന്നു. കീർത്തി ആസാദിൻ്റെ ഈ വാർത്താ സമ്മേളനവും അതിലൂടെ പുറത്തു വന്ന വീഡിയോയുടെയും മാത്രം മെറിട്ടിലാണോ ഇപ്പോൾ അരുൺ ജെയ്റ്റ്ലിയുടെ രാജി ആവശ്യപ്പെടുന്നത്? അതല്ല, കീർത്തി ആസാദ് ഇന്ന് പറഞ്ഞതുപോലെ 2008 മുതൽ 2013 വരെ ആരായിരുന്നു ഇതിൻ്റെ തലപ്പത്തെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന വ്യക്തമായ സൂചന തന്നെ ഉണ്ടോ? ഇതിൽ അരുൺ ജെയ്റ്റ്ലിക്കെതിരായിട്ട് ഇപ്പോൾ പൊടുന്നനെ ഉണ്ടായിട്ടുള്ള ആരോപണമല്ല. കീർത്തി ആസാദ് തന്നെ ഇത് നേരത്തെ മുതൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ പ്രശ്നങ്ങൾ ഏറ്റവും ആദ്യം തന്നെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് കീർത്തി ആസാദും അതുപോലെ ബിഷൻ സിംഗ് ബേദിയെ പോലുള്ളവരുമാണ്. ഇവിടെ ഉന്നയിക്കുന്നവരുടെ ക്രെഡിബിലിറ്റി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കീർത്തി ആസാദ് BJP യുടെ MP ആണ്. ബിഷൻ സിംഗ് ബേദി മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും ഇന്ത്യ സൃഷ്ടിച്ച എക്കാലത്തെയും മികച്ച ഇതിഹാസ താരങ്ങളിൽ ഒരാളുമാണ് ബിഷൻ സിംഗ് ബേദി. ഇവിടെ ഗൗതം ഗംഭീറിൻ്റെയൊക്കെ പേര് രാധാകൃഷ്ണ മേനോൻ പറയുന്നത് കേട്ടോ. അവരൊക്കെ അരുൺ ജെയ്റ്റ്ലിയുടെ ജോലിക്കാരായിട്ടുള്ള കളിക്കാരാണ്. അരുൺ ജെയ്റ്റ്ലി ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേറ്ററായിട്ടിരിക്കുമ്പോൾ അവരുടെ അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൽ നിന്നിട്ടുള്ള ഗൗതം ഗംഭീറിനെ പോലെയും സെവാഗിനെയൊക്കെ പോലുള്ള താരതമ്യേന ജൂനിയറായിട്ടുള്ള കളിക്കാരാണോ അവരായിട്ട് താരതമ്യപ്പെടുത്താവുന്നതാണോ ബിഷൻ സിംഗ് ബേദിയെ, അതുപോലെ സുരീന്ദർ ഖന്ന. അപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേഷനിൽ ഏറെക്കാലത്ത് അനുഭവമുള്ള ബിഷൻ സിംഗ് ബേദിയെ പോലുള്ള ആളുകൾ കീർത്തി ആസാദിനൊപ്പം ഇക്കാര്യം കുറേ കാലമായിട്ട് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു. നേരത്തെ ഡൽഹി ഗവൺമെൻറ് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. SFIO യുടെ, ഇനി രാധാകൃഷ്ണ മേനോനെ പോലുള്ള BJP നേതാക്കളെ SFI ആണെന്ന് വ്യാഖ്യാനിച്ച് കളയരുത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ഏജൻസി SFIO, അവരുടെ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഡൽഹി ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ക്രമക്കേടുകളുടെ ഫയല് അരുൺ ജെയ്റ്റ്ലിയുടെ ഉറക്കം കെടുത്തുന്നത് കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഓഫീസിൽ ഡൽഹി സെക്രട്ടേറിയറ്റിൽ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് CBIയെ കൊണ്ട് റെയ്ഡ് നടത്തിച്ചത് എന്ന ആക്ഷേപം നിൽക്കുകയാണ്. അസാധാരണമായിട്ടുള്ള നടപടിയായിരുന്നു. അവിടെ പോയി റെയ്ഡ് നടത്തിയതിന് വേണ്ടിയിട്ടായിരുന്നു അരുൺ ജെയ്റ്റ്ലിക്കെതിരായിട്ടുള്ള ഈ അന്വേഷണത്തിൻ്റെ സുപ്രധാന രേഖകൾ അടങ്ങിയ ഫയല് സംഘടിപ്പിച്ചെടുക്കാൻ വേണ്ടി അത് കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു എന്ന ആക്ഷേപം നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലം മറന്നുകൊണ്ട് ഇന്നലെ കീർത്തി ആസാദിൻ്റെ പത്രസമ്മേളനത്തോടെ വന്ന ആരോപണമാണ് എന്ന് ധരിക്കരുത്. ഇത് കുറേ കാലമായിട്ട് അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ആക്ഷേപമാണ്, ശക്തമായിട്ടുള്ള ആരോപണമായിട്ട് നിൽക്കുകയാണ്. കീർത്തി ആസാദ് 52 ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഞങ്ങളല്ലല്ലോ ചോദ്യം ഉന്നയിക്കുന്നത്, 52 ചോദ്യങ്ങൾ അരുൺ ജെയ്റ്റ്ലിയോട് ഉന്നയിച്ചു. ഇന്ന് ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ മറുപടി എന്തായിരുന്നു? ഇപ്പോൾ ഏഷ്യാനെറ്റ് അല്പം മുമ്പ് കാണിച്ചു, ഏത് ചോദ്യവും നേരിടാം എന്നല്ല, അദ്ദേഹം ഒരു ചോദ്യവും നേരിടാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന് പറയാനുള്ള ഹ്രസ്വമായിട്ടുള്ള വിശദീകരണം നൽകി അവസാനിപ്പിക്കുന്നത് മുഷേ കേവൽ ഇത്രാഹി കാനാഹേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് ഒരു ചോദ്യവും നേരിടാൻ അദ്ദേഹം തയ്യാറായില്ല എന്നതാണ് വസ്തുത. രാധാകൃഷ്ണ മേനോൻ പറയുന്നത് പോലെയല്ല. എന്നിട്ട് അത്ഭുതകരമായിട്ടുള്ള കാര്യം, എല്ലാവരെയും അമ്പരപ്പിച്ച കാര്യം,
കീർത്തി ആസാദിൻ്റെ പേര് ശൂന്യവേളയിൽ സംസാരിക്കാൻ അദ്ദേഹത്തിന് ഇന്ന് അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേര് പട്ടികയിലില്ല. എന്നിട്ടും അദ്ദേഹം കൈപൊക്കി. സ്പീക്കർ ആദ്യം അനുവദിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേരിവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചുവാങ്ങിയ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞതെന്താ? ആരായിരുന്നു ഇക്കാലത്ത് പ്രസിഡന്റ് എന്ന് എല്ലാവർക്കും അറിയാം. SIT യുടെ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം വേണം CBI യുടെ മേൽനോട്ടത്തിൽ എന്ന് പറയുന്നു. ആരാ? ഇന്നലെ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് അമിത്ഷാ BJP പ്രസിഡന്റ് വിളിച്ച് രാവിലെ ഭക്ഷണവും കൊടുത്ത് ആരോപണം ഉന്നയിക്കരുത് എന്ന് പറഞ്ഞ് അനുനയിപ്പിക്കാൻ ശ്രമിച്ച കീർത്തി ആസാദാണ് പത്രസമ്മേളനം നടത്തി 52 ചോദ്യങ്ങൾ ജെയ്റ്റ്ലിക്ക് നേരെ ഉന്നയിച്ചത്. പത്രസമ്മേളനത്തിൽ അമിത്ഷാ ഭക്ഷണത്തിന് വിളിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കീർത്തി ആസാദ് പറഞ്ഞു, അദ്ദേഹം നല്ല ഭക്ഷണം തന്നു, പക്ഷെ അദ്ദേഹം പറഞ്ഞത് കേൾക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് കീർത്തി ആസാദ് പറഞ്ഞത്. അപ്പോൾ ഗൗരവമാണ്. കൗഷ്നിക് ബിൽകാസ്റ്റ് എന്ന് പറയുന്നൊരു കമ്പനിക്ക് അവർക്ക് 11 കോടി രൂപ കൊടുത്തു എന്നാണ്. 2007 കൊടുത്തു. 2009 കമ്പനി തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ നിലവിലില്ലാത്ത കമ്പനികൾക്ക് പണം കൊടുത്തു എന്നതാണ് ആക്ഷേപം. ആ കമ്പനികൾ മിക്കവാറും ജെയ്റ്റ്ലിയുടെ സഹോദരി, മറ്റ് ബന്ധുക്കൾ, സഹോദരി ഭർത്താവ്, ഇവരുടെ എല്ലാം ഉടമസ്ഥതയിലുള്ള വ്യാജ കമ്പനികളാണ്. ഉടമസ്ഥതയിലുള്ള കമ്പനി എന്ന് പോലും നടപടിയാണ്. ശ്രീ രാജേഷ് താഴോട്ടുള്ള മറ്റ് പൊതുമേഖലാ സ്ഥാപനത്തിന് താഴോട്ടുള്ള ഒരു ഇടപാടിലും താൻ ഉത്തരവാദിത്വം ഏൽക്കേണ്ടതില്ല എന്ന് ഭംഗ്യം തരേണ ഇന്ന് ജെയ്റ്റ്ലി പറയാനാണ് ശ്രമിച്ചത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. ശ്രീ രാധാകൃഷ്ണ മേനോൻ, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഹാജരായ പട്യാല കോടതിയിൽ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ നേരിട്ട് അരുൺ ജെയ്റ്റ്ലി കേന്ദ്രമന്ത്രിമാരോടൊപ്പം എത്തിയത് ഒരു വീരകൃത്യമായി തന്നെ താങ്കൾ പറയുകയുണ്ടായി. ആ മട്ടിൽ BJP പ്രവർത്തകരുന്നത് എടുക്കുകയും ചെയ്തു. 10 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്ന അതേ ആർജവത്തോടെ ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ സർക്കാർ നിയന്ത്രിത ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു അന്വേഷണത്തിന് മുതിരാത്തത് എന്തുകൊണ്ടാണ്? എന്തിനെയാണ് ഭയക്കുന്നത്? അല്ല സുരേഷ്, ഇവിടെ ഒരു ഭയത്തിൻ്റെയും പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ ഇവിടെ രാജേഷ് തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള അനേകം കാര്യങ്ങൾ ഇവിടെ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ചോദിക്കട്ടെ, ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഓഫീസിൽ റെയ്ഡ് നടത്തിയത് അവിടെ രാജേന്ദ്രകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അയാളുടെ അഴിമതി, അയാളുടെ വീട്ടിൽ നിന്ന് 3 കോടി രൂപ 3 ലക്ഷം രൂപയുടെ വിദേശ കറൻസി കണ്ടെടുത്തിരിക്കുന്നു, 2.4 ലക്ഷം രൂപ കണ്ടെടുത്തിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ രാജേന്ദ്രകുമാറിൻ്റെ ആയി ബന്ധപ്പെട്ട പരിശോധന അവിടെ നടക്കുന്നു. അതിനെതിരെ ഇവരെന്തൊക്കെയാണ് പറഞ്ഞ്? അതിനെതിരെ നരേന്ദ്രമോദിക്കെതിരെയാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. നരേന്ദ്രമോദിയെ ആക്ഷേപിക്കാനാണ് ഈ അരവിന്ദ് കെജ്രിവാൾ തയ്യാറായത്. അതിനുശേഷം ഇപ്പോൾ പറയുന്നു, ഇത് പിന്നീട് പറയുന്നു, ഇത് അരുൺ ജെയ്റ്റ്ലിയുടെ കേസുമായി ബന്ധപ്പെട്ട് രേഖയെടുക്കാൻ വന്നതാണ്. ഇപ്പം ഇതൊക്കെ ആളുകളെ, ഇപ്പോൾ സത്യത്തിൽ ലോക്സഭയിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ ചർച്ചയ്ക്ക് BJP തയ്യാറല്ലേ? അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് 2013 മുതൽ തന്നെ ഈ റിപ്പോർട്ട് ദില്ലി സർക്കാരിന്റെ മേശപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്. നിർണായകമായ ഈ രേഖ ഇരിക്കുന്ന സ്ഥലത്താണ് റെയ്ഡ് നടത്തിയിരിക്കുന്നത്. ഈ റെയ്ഡിന്റെ പിന്നിൽ ആ ഉദ്ദേശമുണ്ട് എന്ന് പറയുന്നത് ഏത് പാർട്ടിക്കാരനുമാകട്ടെ, ദില്ലി മുഖ്യമന്ത്രിയാണ്. ആ വിവരം ദില്ലി മുഖ്യമന്ത്രി പുറത്തു വിടുമ്പോൾ മാത്രമാണ് സാധാരണ ജനങ്ങൾ അറിയുന്നതും. അല്ല സുരേഷ്, അങ്ങനെ ആ രേഖ എടുത്തുകൊണ്ട് CBI ഇങ്ങ് പോയാൽ ആ റിപ്പോർട്ട് ഇല്ലാതാവുമോ? ഇത് ആരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അങ്ങനെ പറയുന്നത്? ഏതായാലും അന്വേഷണ റിപ്പോർട്ടൊന്നും ഇല്ലാതായില്ല. അത്ര മണ്ടന്മാരാണോ CBI കേന്ദ്ര ഗവൺമെൻറ്റും? അപ്പോൾ അതിനുവേണ്ടി യഥാർത്ഥത്തിൽ അവിടെ നടന്നത് ഈ രാജേന്ദ്രകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട പരിശോധനയല്ലേ? അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട്, ഇത് നേരത്തെ ഇവിടെ കൊടിക്കുന്നു സുരേഷ് പറഞ്ഞല്ലോ, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അഴിമതിയിൽ മൂടി നിന്ന സർക്കാർ, ആ സർക്കാരിനെതിരെ BJPയുടെ നേതൃത്വത്തിൽ ഇതേ രീതിയിലുള്ള പല പ്രക്ഷോഭങ്ങളും പ്രചരണങ്ങളും ഉണ്ടായിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ ഇന്ന് അഴിമതി ഇല്ലാത്ത ഒരു അവസ്ഥയിൽ കഴിഞ്ഞ ഏതോ കാലത്തും നടന്നു എന്ന് ചില ആരോപണങ്ങൾ, അന്ന് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുക, അവരെ നടത്തിയ അന്വേഷണം കുഴപ്പമില്ലാന്ന് പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ അതെല്ലാം ഉന്നയിച്ചിട്ട് ഇത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഗവൺമെൻറ്റിനെതിരെ ഒരാരോപണവും ഉന്നയിക്കാൻ കഴിയാത്തവർ, ഇല്ലാത്ത പ്രശ്നങ്ങൾ, കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ സമയത്തും ഇതുപോലെ ഇല്ലാത്ത കുറേ കാര്യങ്ങളെ പെരുപ്പിച്ചു കാണിച്ചുകൊണ്ട് സമൂഹത്തിലൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ തെറ്റായ പരിശ്രമമാണ് കോൺഗ്രസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, 900 കോടി രൂപ മുടക്കി നെഹ്റു സ്റ്റേഡിയവും, 400 കോടി രൂപ മുടക്കി ഗ്യാൻചന്ദ് സ്റ്റേഡിയവും നവീകരിച്ച കോൺഗ്രസ്സിന് 114 കോടിയുടെ കണക്ക് പറയാൻ നാണമില്ലേ എന്ന് ചോദിക്കുന്ന അരുൺ ജെയ്റ്റ്ലിയുടെ പ്രസ്താവന ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി മാത്രമേ കാണുന്നുള്ളൂ, അതോ കോൺഗ്രസ്സിനു നേരെയും കോമൺവെൽത്ത് അടക്കമുള്ള പല കാര്യങ്ങളിലും ചില ഓർമ്മപ്പെടുത്തൽ ഇന്ന് ധനമന്ത്രി നിയമസഭയിലെ പാർലമെൻറ്റിലെ പ്രസംഗത്തിലൂടെ വിരൽ ചൂണ്ടുന്നുണ്ടോ? അല്ല സുരേഷ്, അതിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ അരുൺ ജെയ്റ്റ്ലി അഴിമതി നടത്തിയെന്ന്.
അദ്ദേഹം സ്വയം സമ്മതിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം കോമൺവെൽത്ത് ഗെയിംസും അതുതന്നെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ നവീകരണമൊക്കെ ചൂണ്ടിക്കാണിച്ച് അവിടെ 900 കോടി നിങ്ങൾ ചിലവാക്കിയെങ്കിൽ ഞാൻ 142 കോടി ചിലവാക്കിയിൽ എന്താ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിന് അർത്ഥം എന്താണ്? അദ്ദേഹം അഴിമതി സമ്മതിച്ചിരിക്കുന്നു, അഴിമതി നടന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സമ്മതം കൂടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ യു പി എ ഗവൺമെൻറ് കാലത്ത് ഒരു ഡസൻ മന്ത്രിമാരെ ഇവർ രാജിവെപ്പിച്ചു പല അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച്. എന്തുകൊണ്ട് അരുൺ ജെയ്റ്റ്ലി രാജിവെക്ക് ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നില്ല? എന്തുകൊണ്ട് സുഷമ സ്വരാജ് രാജിവെച്ചില്ല? അപ്പോൾ നിങ്ങൾക്ക് അഴിമതി നടത്താം. അഴിമതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1 രൂപയായിരുന്നാലും 100 കോടിയായിരുന്നാലും 1000 കോടിയായിരുന്നാലും അഴിമതി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ അതിൽ നിന്ന് ഒളിച്ചോടുകയും ആളുകൾ ഈ ആരോപണം ഉന്നയിക്കുന്ന പേരിൽ കേസ് കൊടുക്കാൻ പട്യാല കോടതിയിലും അതുപോലെ തന്നെ മറ്റ് കോടതിയിലും പോകുന്നതിന് പകരം ജെ പി സി അന്വേഷണം വേണം ഞങ്ങൾ ആവശ്യപ്പെട്ടു, അതുപോലെ തന്നെ മറ്റ് സ്വതന്ത്ര ഏജൻസി വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതിൽ നിന്നൊക്കെ ഒളിച്ചോട്ടം നടത്തിയിട്ട് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെയും കോമൺവെൽത്ത് ഗെയിംസിന്റെയും കാര്യം പറഞ്ഞ് ഒളിച്ചോടനാണ് ബി ജെ പിയും അരുൺ ജെയ്റ്റ്ലിയും ശ്രമിച്ചത്. ഇവിടെ വ്യക്തമായ ഇവിടെ ഞങ്ങൾ ഇപ്പോൾ അഴിമതി ആരോപണം ഉന്നയിച്ചത്, ഈ അഴിമതി ആരോപണം കൊണ്ടുവന്നിരിക്കുന്നത് കീർത്തി ആസാദ് ആണ്. ഓക്കെ, ശ്രീ എം പി രാജേഷ്, ഞാൻ തിരിച്ചു വരാം. ശ്രീ എം പി രാജേഷ് ഇന്ന് രാധാകൃഷ്ണൻ, ഇന്ന് അരുൺ ജെയ്റ്റ്ലി ഇത് വിശദീകരിക്കുന്ന സമയത്ത് 114 കോടി രൂപയിലേക്ക് ഈ ചെലവ് കൂടിയതും ഫണ്ട് റേസ് ചെയ്ത രീതിയും വളരെ സുതാര്യമായിട്ടാണ് എന്ന് അദ്ദേഹം അക്കമിട്ട് നിരത്തുകയുണ്ടായി. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് ഇത് കരാറ് കൊടുത്തതിന് ശേഷമുള്ള നടപടികൾ ഞങ്ങൾക്കറിയേണ്ട ബാധ്യതയില്ല എന്ന് പറഞ്ഞ് അവിടെ വെച്ച് അദ്ദേഹം ആ വിശദീകരണത്തിനൊരു ഏതാണ്ട് പൂർണ്ണ വിരാമം ഇടുകയാണ്. ഇപ്പോൾ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ 14 or 16 കമ്പനികൾ, ചില പെട്ടിക്കടകൾ ഇല്ലാത്ത സ്ഥാപനങ്ങൾ, രജിസ്റ്റേർഡ് ആയിട്ടുള്ള മുറികൾ പോലും ഇല്ലാത്ത സ്ഥാപനങ്ങളുടെ പേരിലാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചത് എന്നുള്ള ആരോപണങ്ങൾ വരുമ്പോൾ പൊതുമേഖലാ സ്ഥാപനത്തിന് താഴേക്ക് അവർ സബ്ലീസ് ചെയ്തതിൻ്റെ ഒരു ഉത്തരവാദിത്വവും ഏൽക്കേണ്ട കാര്യമില്ലേ അരുൺ ജെയ്റ്റ്ലിക്ക്? അതാ പറഞ്ഞത്, ഇവിടെ അരുൺ ജെയ്റ്റ്ലി സമർത്ഥനായിട്ടുള്ള വക്കീലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സമർത്ഥനായിട്ടുള്ള വക്കീലിൻ്റെ ഒരു ബുദ്ധി എന്താണ്? യഥാർത്ഥ പ്രശ്നത്തെ വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ്. ഇവിടെ അരുൺ ജെയ്റ്റ്ലി ഇന്ന് അതാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഉന്നയിക്കപ്പെട്ട കാതറായിട്ടുള്ള ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയുകയുണ്ടായില്ല, എന്നിട്ട് മറ്റു ചില പ്രശ്നങ്ങൾക്ക് മറുപടി പറയുകയാണ് ചെയ്തത്. ഇവിടെ നമുക്ക് കാണാവുന്നൊരു കാര്യം, പൊതുമേഖലാ സ്ഥാപനത്തിന് കരാറ് കൊടുത്തു, ഇനി അവർ സബ് കോൺട്രാക്ട് കൊടുത്ത് അറിയണ്ട എന്ന് പറഞ്ഞാൽ ഈ സബ് കോൺട്രാക്ട് കിട്ടിയതെല്ലാം അരുൺ ജെയ്റ്റ്ലിയുടെ ബന്ധുക്കളുടെ പേരിലുള്ള വ്യാജ കമ്പനികൾക്കാണ് എന്നത് യാദൃശ്ചികമായിട്ട് വരുമോ? അത് അരുൺ ജെയ്റ്റ്ലി അറിയണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അങ്ങനെ യാദൃശ്ചികമായിട്ട് അങ്ങനെ സംഭവിക്കുന്നത്? അതാണ് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാത്തത്. 21st Century എന്ന് പറയുന്ന ഒരു കമ്പനി, വലിയ തോതിൽ DDCA നിന്ന് ഡൽഹി ആൻഡ് ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷനിൽ പണം പറ്റിയ കമ്പനി, ആ കമ്പനിയുമായിട്ട് അരുൺ ജെയ്റ്റ്ലിയുടെ ഏതെല്ലാം ബന്ധുക്കൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? അതോ ഒരാളുമില്ല എന്ന് അരുൺ ജെയ്റ്റ്ലിക്ക് പറയാൻ പറ്റും? മിണ്ടില്ലല്ലോ, വാ തുറന്ന രക്ഷം അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞില്ലല്ലോ, പുറത്തും പറഞ്ഞിട്ടില്ലല്ലോ. ആ കീർത്തി ആസാദ് ഉന്നയിക്കുന്ന പ്രശ്നം അതാണ്. 21st Century എന്നൊരു കമ്പനി ഉണ്ട്, ആ കമ്പനി അരുൺ ജെയ്റ്റ്ലിയുടെ അടുത്ത ബന്ധുക്കളുടെ പേരിലുള്ളതാണ്. നേരത്തെ ഞാൻ ഇവിടെ പറഞ്ഞു, കൗശിക് ബിൽകാസ് എന്ന് പറയുന്ന കമ്പനി 2009 കമ്പനിക്ക് 2007 11 കോടി രൂപ കൊടുത്തിരിക്കുന്നു. എങ്ങനെ സംഭവിക്കുന്നു? അതിന് അരുൺ ജെയ്റ്റ്ലി മറുപടി പറയേണ്ടതേ. മാത്രമല്ല, ക്രിക്കറ്റ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഹോക്കി ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഗൗരവമായിട്ടുള്ള ആക്ഷേപം ഉന്നയിക്കപ്പെടുകയുണ്ടായി. ഹോക്കി ഇന്ത്യയിൽ അരുൺ ജെയ്റ്റ്ലിയുടെ മകളും മരുമകനും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അരുൺ ജെയ്റ്റ്ലി നോൺ എക്സിക്യൂട്ടീവ് കൺസൾട്ടന്റ് ആണ്, ഫൈനാൻസ് ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഇരിക്കുകയാണ്. കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന പ്രശ്നം വരുന്നില്ലേ? ധനകാര്യമന്ത്രി എങ്ങനെയാണ് ഹോക്കി ഇന്ത്യ എന്ന പ്രൈവറ്റ് ഓർഗനൈസേഷന്റെ, BCCI പോലെ തന്നെ പ്രൈവറ്റ് ഓർഗനൈസേഷനാണ് ഹോക്കി ഇന്ത്യ, എന്നിട്ട് അരുൺ ജെയ്റ്റ്ലിയുടെ പേരിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സ്പോൺസർഷിപ്പായിട്ട് ഈടാക്കുന്നു ഈ സ്വകാര്യ സ്ഥാപനം. മകളും മരുമകനും അതിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നം, കമ്പനി ലോ ബോർഡിൽ ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷനിലേക്ക് അരുൺ ജെയ്റ്റ്ലി കൊണ്ടുവന്ന ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷന്റെ കൗൺസിലായിരുന്ന വക്കീലായിരുന്ന ഒരാളെ കമ്പനി ലോ ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു, ആ കമ്പനി ലോ ബോർഡിൽ ഇദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും ലോകതാലത്തിൽ തീർപ്പാക്കുന്നു. ഇതൊക്കെ അസാധാരണമായിട്ടുള്ള കാര്യമല്ലേ? ഇതൊക്കെ ഉപ്പ് കൂട്ടാതെ വിഴുങ്ങണം എന്ന് രാധാകൃഷ്ണ മേനോനും അരുൺ ജെയ്റ്റ്ലിയും പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ ഞാൻ ഇടപെടുകയാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ ഗോപാൽ സുബ്രഹ്മണ്യത്തിന്റെ അധ്യക്ഷതയിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പുതിയ പോർമുഖം തുറക്കുകയാണ്. അന്വേഷണത്തോട് സഹകരിക്കാൻ ജെയ്റ്റ്ലിക്കാകുമോ? കേന്ദ്ര സർക്കാർ എന്താണ്? അവിടേക്ക് ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.
ശ്രീ രാധാകൃഷ്ണ മേനോൻ, എന്തായാലും ദില്ലി സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗോപാലസുബ്രഹ്മണ്യം അടക്കമുള്ള സമിതിയെ നിയോഗിച്ചത് മന്ത്രിസഭ ഇന്ന് ശരിവെച്ച് തീരുമാനമെടുക്കുകയും ചെയ്തു. കെജ്രിവാൾ അടക്കമുള്ള ആം ആദ്മി പാർട്ടി നേതാക്കൾക്കെതിരെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഡിഫേമേഷൻ അപകീർത്തി കേസ് ക്രിമിനലായി നൽകിക്കൊണ്ടൊരു പോർമുഖം അരുൺ ജെയ്റ്റ്ലി തുറന്നത് വഴി ഒരു സംസ്ഥാന സർക്കാർ നടത്തുന്ന അന്വേഷണത്തോട് ആരോപണ വിധേയനായ അരുൺ ജെയ്റ്റ്ലി സഹകരിക്കില്ല എന്ന സന്ദേശം തന്നെയല്ലേ നൽകിയിരിക്കുന്നത്? ഒരിക്കലുമല്ല സുരേഷേ. കാരണം അരുൺ ജെയ്റ്റ്ലി സിവിലായും ക്രിമിനലായും സിവിൽ കേസും ഇതേ സമയം തന്നെ ഹൈക്കോടതി മുഖേന ഫയൽ ചെയ്യുന്നു. അപ്പോൾ സിവിലായും ക്രിമിനലായും അദ്ദേഹത്തിനെതിരെ എഴുതിയ ഉണ്ടായ ഒരു ഗുരുതരമായ ആരോപണത്തെ നിയമപരമായി നേരിടാൻ കാണിക്കുന്ന തൻ്റെ ഇടമാണ് ഇവിടെ വ്യക്തമാകുന്നത്. കാരണം അതിനുള്ള ഒരു നോട്ടീസിൻ്റെ സമയം പോലും കൊടുത്ത് അവരുടെ മറുപടി മേടിച്ചിട്ട് അതിൽ നിന്ന് ഒഴിവാവാനല്ല, മറിച്ച് തൻ്റെ പേരിൽ അനാവശ്യ ആരോപണം ഉന്നയിച്ചവരെ ഇന്ത്യൻ നിയമവ്യവസ്ഥ ഉപയോഗിച്ച് അതിശക്തമായി നേരിടാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അത് അവിടെയാണ് മുമ്പേ സുരക്ഷ ചോദിച്ച പാട്യാല കോടതിയുടെ പ്രസക്തി. ഇവിടെ സോണിയാഗാന്ധി, ഞാൻ ഇന്ദിരാഗാന്ധിയുടെ മരുമകളാണ്, അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയെ അടിയന്തരാവസ്ഥ മൂലം അട്ടിമറിച്ച ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാട്യാല കോടതിയെ സമീപിക്കുമ്പോൾ അവിടെ എ കെ ആന്റണിയെയും കോൺഗ്രസ് നേതാക്കന്മാരെയും ഒക്കെ കാണിച്ച് കോടതി നടപടികളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നിയമത്തിൻ്റെ വഴിയിൽ നിന്നുകൊണ്ട് ഇവരെ എല്ലാം നേരിടാനുള്ള തൻ്റെ ഇടമാണ് അരുൺ ജെയ്റ്റ്ലി ഇവിടെ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ആ തൻ്റെ ഇടം സ്വന്തം പാളയത്തിലെ ഒരു എം പി തന്നെ ഇന്ന് ലോക്സഭയിൽ പോലും അരുൺ ജെയ്റ്റ്ലിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ട് 2008 മുതൽ 2013 വരെ ആരാണിതൊക്കെ നിയന്ത്രിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, സി ബി ഐ അന്വേഷണം വന്നാൽ 3-4 മാസം കൊണ്ട് സത്യം പുറത്തു വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ എവിടെ പോയി അരുൺ ജെയ്റ്റ്ലിയുടെ ഈ ആർജവം, ഈ ആത്മാഭിമാനം? അല്ല, അതിനടക്കം ലോക്സഭയിൽ ചർച്ച നടക്കാനുള്ള അവസരമുണ്ടെങ്കിൽ തീർച്ചയായും സുരേഷ് അവിടെ മറുപടി പറയുമായിരുന്നുവല്ലോ. ആ ലോക്സഭാ നടപടികളെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ബഹളമുണ്ടാക്കി ആ കാര്യങ്ങൾ സംസാരിക്കാനുള്ള അവസരം നിഷേധിക്കുകയല്ലേ ചെയ്തത്? ലോക്സഭാ നടപടിക്രമങ്ങൾ വിടൂ, 28 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ദൃശ്യങ്ങളോടുകൂടി കീർത്തി ആസാദ് വാർത്താ സമ്മേളനത്തിലൂടെ അരുൺ ജെയ്റ്റ്ലിയുടെ കാലത്ത് ഈ 90 കോടി രൂപയുടെ ക്രമക്കേട് നടന്നു എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അത് അരുൺ ജെയ്റ്റ്ലിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതല്ലേ? അതിനെ എങ്ങനെയാണ് അദ്ദേഹം നേരിടുന്നത്? നിയമപരമായിട്ടാണോ, സംഘടനാപരമായിട്ടാണോ, അതോ അദ്ദേഹം നടപടി എടുത്തുകൊണ്ടാണോ, അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടാണോ? അതിനെ നേരിടും എന്നുള്ളത് ഉറപ്പാണല്ലോ. ഇപ്പോൾ ഈ നിമിഷം തന്നെ അദ്ദേഹം ആദ്യം ഈ ആരോപണം ഉന്നയിച്ച ആം ആദ്മിയുടെ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്തു. പക്ഷേ അരവിന്ദ് കെജ്രിവാളിന്റെ നേർക്ക് അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കാൻ കാട്ടിയ തിടുക്കവും അദ്ദേഹത്തിനെതിരെ തെളിവുകൾ നിരത്തിക്കൊണ്ട് വിശ്വാസ്യത ആർജിക്കുന്ന തരത്തിൽ സ്വന്തം പാർട്ടിയിലെ എം പി നടത്തിയ വാർത്താ സമ്മേളനത്തോട് അദ്ദേഹം പ്രതികരിച്ച രീതിയിലെ വൈരുദ്ധ്യം എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പട നയിക്കുന്ന നേതാക്കളുണ്ട് എന്നുള്ള സന്ദേശം നൽകുന്നതാണോ അരുൺ ജെയ്റ്റ്ലിക്കോ പാർട്ടി നേതൃത്വനോ കീർത്തി ആസാദിനെ തള്ളിപ്പറയാൻ കഴിയാതെ വരുന്നത്? സുരേഷ്, തീർച്ചയായും സ്വന്തം പാർട്ടിയിൽ നിന്നൊരാരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണത്തെ നേരിടുവാൻ തീർച്ചയായും പാർട്ടിക്കകത്ത് അതിനുള്ള വ്യവസ്ഥകളുണ്ട്. അതിന് ഉള്ളിൽ നിന്നുകൊണ്ട് വേണം അതിനെ നേരിടാൻ. അത് ഇപ്പോൾ നമ്മുടെ ഒരാളുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വീട്ടിലെ പ്രശ്നം നാട്ടിൽ നിന്ന് പുറത്തുണ്ടാകുന്നതുപോലെ നേരിടാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ നിന്നുകൊണ്ട് തന്നെ ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ അതിന് അല്ല, തീർച്ചയായും വീട്ടിലെ പ്രശ്നത്തെ നേരിടുന്നതും പാർട്ടി പുറത്തുള്ള പ്രശ്നം നേരിടുന്നതും രണ്ട് തരത്തിലാണ്. അപ്പൊ വീട്ടിലെ പ്രശ്നം നേരിടുമ്പോൾ ആ വീടിനുള്ളിൽ തന്നെ അത് പരിഹരിക്കുവാനുള്ള സാധ്യതയുണ്ടോ? സ്വാഭാവികമല്ലേ, ഒരു സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്തെ ഈ പ്രശ്നത്തെ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ നേരിടുകയും ആവശ്യം വന്നാൽ നിയമപരമായി നേരിടാനുള്ള പാർട്ടിയുടെ നിർദ്ദേശത്തിന് വിധേയമായി നേരിടാനുള്ള സാഹചര്യം ഉണ്ടായാൽ അതിനും അദ്ദേഹം തയ്യാറാവും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അതിനുള്ള സമയം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, പാർട്ടി അധ്യക്ഷൻ അമിത്ഷാ ഈ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ രാജ്നാഥ് സിംഗ്, സുഷമ സ്വരാജ്, പ്രധാനമന്ത്രി എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ആളല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് മാറ്റി നിർത്താം, മനോഹർ പരീക്കർ അടക്കമുള്ള മന്ത്രിസഭയിലെ ഏതാണ്ട് 5 മുതിർന്ന മന്ത്രിമാരാരും ഈ 2 ദിവസം പരസ്യമായി അരുൺ ജെയ്റ്റ്ലിയെ പിന്തുണച്ച് രംഗത്ത് വന്നില്ല എന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികത കരുതേണ്ടതുണ്ടോ? കീർത്തി ആസാദിൻ്റെ ഈ ആരോപണം വരുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം എൽ കെ അദ്വാനി അടക്കമുള്ള നേതാക്കൾ പാർട്ടി നേതൃത്വത്തിന് മോദി, അമിത്ഷാ, അരുൺ ജെയ്റ്റ്ലി സഖ്യത്തിനെതിരെ തുറന്ന പോര് പ്രഖ്യാപിച്ചതിൻ്റെ പിന്നാലെയാണ് കീർത്തി ആസാദ് ഇപ്പോൾ മറ്റൊരു വലിയ പോർമുഖം പാർട്ടിക്കുള്ളിൽ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ തുറന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ബി ജെ പിക്ക് അകത്ത് വലിയ അസഹിഷ്ണുത വളർന്നു വരികയാണ്. നമുക്കറിയാം ശത്രുഘൻ സിൻഹ ഏറ്റവും വലിയ വിമർശകനായി എത്രയോ കാലമായി ബി ജെ പിക്ക് അകത്ത് നിന്നുകൊണ്ട് പോരാട്ടം നടത്തുകയാണ്. കീർത്തി ആസാദും അതുപോലെ തന്നെയാണ്. ബി ജെ പിക്ക് അകത്ത് നടക്കുന്ന മോഡി അമിത്ഷാ ജെയ്റ്റ്ലി കൂട്ടുകെട്ടിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നയാളാണ്. അതോടൊപ്പം തന്നെ മുരളി മനോഹർ ജോഷിയും അതുപോലെ ആളുകളെയൊക്കെ മൂലക്കിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ കീർത്തി ആസാദ് തന്നെ ഇന്ന് പറഞ്ഞത് എന്താണ്? കേസ് കൊടുക്കേണ്ടത് എനിക്കെതിരെയാണ്. കീർത്തി ആസാദ് ഇന്ന് അരുൺ ജെയ്റ്റ്ലി പട്യാല കോടതിയിൽ പോയി കേസ് കൊടുത്തപ്പോൾ കീർത്തി ആസാദ് പ്രതികരിച്ചത് കേജ്രിവാളിനെതിരെ അല്ല കേസ് കൊടുക്കേണ്ടത്, കേസ് കൊടുക്കേണ്ടത് എനിക്കെതിരെയായിരുന്നു എന്ന് പോലും വെല്ലുവിളിക്കാൻ തയ്യാറായ കീർത്തി ആസാദ്. ആ കീർത്തി ആസാദാണ് ബി ജെ പിയിൽ നിന്നുകൊണ്ട് പോർമുഖം തുറന്നിരിക്കുന്നത്. ഇവിടെ ശ്രീ രാധാകൃഷ്ണമേനോൻ പറഞ്ഞത് എന്താണ്? ഇന്ദിരാഗാന്ധിയുടെ മരുമകളാണ്, അതൊരു അലഹബാദ് ഹൈക്കോടതി വിധി ഞാൻ അട്ടിമറിച്ച ഇന്ദിരാഗാന്ധിയുടെ മരുമകളാണ്. ഈ സോണിയാഗാന്ധി പറഞ്ഞത് എന്താണ്? സോണിയാഗാന്ധി പറഞ്ഞത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ വേട്ടയാടി, ഇന്ദിരാഗാന്ധിയെ ജയിലിലടച്ചു, ഇന്ദിരാഗാന്ധി നശിപ്പിക്കാൻ ശ്രമിച്ചു, അതുപോലെ എന്നെയും നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, എന്നിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നശിപ്പിക്കാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുകയാണ് എന്നാണ് സോണിയാഗാന്ധി പറഞ്ഞത്. അല്ലാതെ അലഹബാദ് ഹൈക്കോടതി വിധി അട്ടിമറിച്ചു എന്ന് പറഞ്ഞ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, അതുപോലെ ഞാനും അതുപോലെ പ്രവർത്തിക്കുമെന്ന് പറയുന്ന ഒരു ന്യായം ബി ജെ പി കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുമായി യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഞാൻ പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിൽ അഴിമതിക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കോൺഗ്രസിനെതിരെ യു പി എക്കെതിരെ അഴിമതിക്കെതിരെ വലിയ പ്രചരണം നടത്തി പാർലമെൻറ്റ് സ്തംഭിപ്പിച്ച് യു പി എ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ സമ്മതിക്കാതിരുന്ന ഈ ബി ജെ പി നേതൃത്വം ഇപ്പോൾ എന്ത് പറയുന്നു? ഇപ്പോൾ എന്താണ് ഈ അഴിമതിയെക്കുറിച്ച് അവർ മൂടി വയ്ക്കാൻ ശ്രമിക്കുകയല്ലേ? അഴിമതി ഒളിച്ചോടുകയല്ലേ? കോടതികളെ കൊണ്ടും മാനനഷ്ട കേസ് കൊടുത്തും വരട്ടുകയല്ലേ? ഇതാണോ ചെയ്യേണ്ടത്? അന്വേഷണത്തിന് തയ്യാറുണ്ടോ? ജെ പി സിക്ക് തയ്യാറുണ്ടോ? പാർലമെൻറ്ററി സമിതി അന്വേഷിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. രണ്ട് സെൻറ്റൻസ് പറഞ്ഞിട്ട് വലിയ വാചാലനായ, വലിയ നിയമജ്ഞനായ, വലിയ സുപ്രീം കോടതിയിലെ ഏറ്റവും അറിയപ്പെടുന്ന അഭിഭാഷകനായ അരുൺ ജെയ്റ്റ്ലി വളരെ വിളറിയ മുഖത്തോടു കൂടി ഇരിക്കുകയാണ് ചെയ്തത്. പാർലമെന്റിൽ നമ്മൾ കണ്ടതല്ലേ? പാർലമെന്റിൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മറുപടി ചുരുക്കി എന്ന് പറയുമ്പോഴും മറുപടിയുടെ നിർണായക ഘട്ടത്തിലുണ്ടായിരുന്ന പ്രതിപക്ഷ പ്രതിഷേധം കൂടി മുതലെടുത്തുകൊണ്ട് അദ്ദേഹം മറുപടി ചുരുക്കുകയായിരുന്നു. ഇവിടെ ഈ പൊതുമേഖലാ സ്ഥാപനത്തിന് താഴേക്ക് ഇത് ഉപകരാർ നൽകിയതിലെ ക്രമക്കേടക്കമുള്ള കാര്യങ്ങൾക്ക് അരുൺ ജെയ്റ്റ്ലി വെല്ലുവിളിക്കുമ്പോഴും അദ്ദേഹത്തെ കൊണ്ട് മറുപടി പറയിക്കാനുള്ളൊരു അവസരം ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ ബഹളത്തിനിടയിൽ നഷ്ടപ്പെടുത്തുന്ന കാഴ്ച ഉണ്ടായോ? അല്ല, പാർലമെൻറ്റിൽ കോൺഗ്രസ് അംഗങ്ങൾ കുറച്ച് ബഹളം വെച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും ഇദ്ദേഹം മറുപടി പറയട്ടെ എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിന് മറുപടി പറയാനും അവസരം കിട്ടി. മറുപടി പറയാൻ അവസരം കിട്ടിയില്ല എന്ന് രാധാകൃഷ്ണമേനോൻ്റെ വാദം ശരിയല്ല. അദ്ദേഹത്തിന് സ്പീക്കർ ആവശ്യമായ സമയം അനുവദിച്ചു, അദ്ദേഹം ഇത്രയേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം കീർത്തി ആസാദും സംസാരിച്ചു. അപ്പോൾ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അരുൺ ജെയ്റ്റ്ലി സംസാരിച്ചതിന് ശേഷമാണ് കീർത്തി ആസാദ് സംസാരിക്കുന്നത്. ഇവിടെ പ്രശ്നം എന്താ? അരുൺ ജെയ്റ്റ്ലി മറുപടി എന്തിന് പറഞ്ഞു? ഈ ഉന്നയിച്ച പ്രശ്നങ്ങൾക്കൊന്നും അരുൺ ജെയ്റ്റ്ലിയും പറഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ ചർച്ചയിൽ ഉന്നയിച്ചതിന് രാധാകൃഷ്ണ മേനോനും പറഞ്ഞില്ല. അരുൺ ജെയ്റ്റ്ലിയുടെ കുടുംബാംഗങ്ങൾക്ക് ഈ കമ്പനികളുമായിട്ടുള്ള ബന്ധം വെല്ലുവിളിച്ചു ചോദിച്ചില്ലേ? ആരും പറയുന്നില്ലല്ലോ. എല്ലാവർക്കും ഒരേ അല്ലെങ്കിൽ ഇല്ല എന്ന് അദ്ദേഹം പറയട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഈ കമ്പനികളുമായിട്ട് ബന്ധമില്ല. കടലാസ് കമ്പനികൾക്കാണ് പണം കൊടുത്തത്. തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് അദ്ദേഹം പറയട്ടെ. അതുപോലെ അദ്ദേഹത്തിന്റെ മകൾ ആ ചോദ്യങ്ങൾ ഇന്ന് പാർലമെന്റിൽ ഉയർന്നു. കാരണം അരുൺ ജെയ്റ്റ്ലി എന്നുള്ള പേര് കെ സി വേണുഗോപാൽ പരാമർശിച്ചപ്പോൾ തന്നെ സ്പീക്കർ ഈ വിഷയം ഉന്നയിക്കാം, പക്ഷേ അരുൺ ജെയ്റ്റ്ലിയുടെ പേര് പരാമർശിക്കുന്നത് വിലക്കിക്കൊണ്ടല്ലേ കെ സി വേണുഗോപാലിനെ പോലും സംസാരിക്കാൻ അനുവദിച്ചത്? അല്ല, അതിലെ പ്രശ്നം എന്താന്ന് വെച്ചാൽ നേരത്തെ നോട്ടീസ് വ്യക്തിപരമായിട്ട് പേര് പറഞ്ഞ് ആരോപണം ഉന്നയിക്കണം, നോട്ടീസ് കൊടുക്കണം. നോട്ടീസ് കൊടുത്തില്ല എന്ന സാങ്കേതികത്വത്തിന്റെ പേരിലാണ് പ്രശ്നം. അതല്ല, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഈ കാതലായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും അരുൺ ജെയ്റ്റ്ലിക്ക് മറുപടി പറയാനായില്ല. ഇവിടെ പ്രശ്നം എന്താ? എന്തുകൊണ്ടാണ് കീർത്തി ആസാദിനെ നേരെ നടപടി എടുക്കാത്തത്? ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഒരു പാർട്ടി തെറ്റായ ആരോപണം ഉന്നയിച്ചാൽ കീർത്തി ആസാദിനെ പോലെ ഒരാളെ അര നിമിഷം കൊണ്ട് പുറത്താക്കേണ്ടതാണല്ലോ. പുറത്താക്കാൻ കഴിയില്ല. അത്ര സോളിഡ് ആയിട്ടുള്ള തെളിവുകൾ കീർത്തി ആസാദിന്റെ കൈവശമുണ്ട് എന്നതുകൊണ്ടാണ് പത്രസമ്മേളനം ഒഴിവാക്കണമെന്ന് അമിത്ഷാ പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിച്ച് അഭ്യർത്ഥിക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ ചെയ്യുക. പറയരുത് എന്ന കർക്കശമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുക. അങ്ങനെ കൊടുത്തില്ല. കാരണം എന്തുകൊണ്ടാ? കൊടുത്താൽ കീർത്തി ആസാദിന്റെ കയ്യിൽ
സോളിഡായിട്ടുള്ള തെളിവുകളുണ്ട് എന്നിവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് കീർത്തി ആസാദ് പണ്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ ബാറ്റ്സ്മാൻ മാത്രമായിരുന്നില്ല, ഓഫ് സ്പിൻ ബൗളർ കൂടിയായിരുന്നു. അപ്പോൾ കീർത്തി ആസാദിൻ്റെ ഈ കോഴയുടെ തിരിയുന്ന പിച്ചിൽ കീർത്തി ആസാദിൻ്റെ ഓഫ് ബ്രേക്ക് അരുൺ ജെയ്റ്റ്ലിയുടെ പ്രതിരോധം തകർത്ത് കളഞ്ഞിരിക്കുന്നു, ക്ലീൻ ബൗൾഡായിരിക്കുന്നു അരുൺ ജെയ്റ്റ്ലി എന്നതാണ് വസ്തുത. നേരത്തെ സുഷമ സ്വരാജിനെ പോലെ ഇപ്പോൾ അരുൺ ജെയ്റ്റ്ലിയും അഴിമതിക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിൻ്റെ അഴിമതിക്കെതിരാണെന്ന വാചക കസർത്ത് അത് ഇപ്പോൾ ഒന്നര കൊല്ലം കഴിയുമ്പോഴേക്കും തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ടാണ് ഡൽഹിയിൽ ഇപ്പോൾ ഇവർ പറയുകയാണ് ഇവർക്ക് ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് രാജിവെക്കേണ്ടി വരില്ല, ഒരുപക്ഷേ ഭൂരിപക്ഷമുണ്ടല്ലോ എന്നും കാണിക്കാനുള്ള ലൈസൻസ് ആയിട്ട് അതിനെ കണക്കാക്കുന്നത് കൊണ്ട് മന്ത്രിമാർക്ക് ഒരുപക്ഷെ രാജിവെക്കേണ്ടി വന്നില്ലെങ്കിൽ പോലും ഡൽഹി തെരഞ്ഞെടുപ്പിലുണ്ടായ അനുഭവം, ബീഹാറിലെ തെരഞ്ഞെടുപ്പിലുണ്ടായ മുഖമടച്ചുള്ള പ്രഹരം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലം ഉൾപ്പെടെ ഉത്തർപ്രദേശിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, മോദിയുടെ നാടായിട്ടുള്ള ഗുജറാത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, മധ്യപ്രദേശിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാം ഉണ്ടായിട്ടുള്ള ജനവിധിയുടെ പാഠം ഇവർ മനസ്സിലാക്കണം. യു പി എ അഴിമതി നടത്തിയതിൻ്റെ ആണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്, ബി ജെ പി അതേ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നതാണ് ഈ അനുഭവങ്ങളെല്ലാം കാണിക്കുന്നത്. ശ്രീ രാധാകൃഷ്ണ മേനോൻ, സുഷമ സ്വരാജ് ലളിത് മോദിയെ വഴിവിട്ട രീതിയിൽ സഹായിച്ചു എന്നുള്ള ആരോപണം കഴിഞ്ഞ സെഷനിൽ വലിയ ബഹളമായി മാറിയിരുന്നു. പക്ഷേ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പല ആരോപണങ്ങൾ ഉയരുമ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അഴിമതിയുടെ പേരിൽ ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ആർക്കും കഴിയില്ല. ഈ സർക്കാരിൻ്റെ കാലത്തെ പ്രവൃത്തി അല്ലെങ്കിൽ കൂടി സർക്കാരിലെ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ ഒരു മന്ത്രിയെ തന്നെ സാമ്പത്തിക കുറ്റത്തിൻ്റെ ആരോപണത്തിൽ തളച്ചിടാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. അതും സ്വന്തം പാളയത്തിലെ ഒരു എം പി തന്നെ ഉന്നയിക്കുന്ന പ്രശ്നത്തെ ഉദ്ധരിച്ചുകൊണ്ട് വലിയ സമ്മർദ്ദത്തിലാക്കുന്നില്ലേ ബി ജെ പിയെ? സുരേഷേ, ഇവിടെ രാജേഷ് അടക്കം ഇപ്പോൾ ആരോപിക്കുന്നത് എന്താ? അരുൺ ജെയ്റ്റ്ലിയുടെ ബന്ധുക്കാരെ പറ്റി അടക്കം ആരോപണം ഉന്നയിക്കുന്നു. എന്നിട്ട് ഈ ആരോപണത്തെ സംബന്ധിച്ച് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ കോടതിയെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക എന്ന് പറയുക, എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജുഡീഷ്യറി എന്ന് പറയുന്നത് ചെയ്യുന്നത് ഗുണ്ടാപ്പണിയാണോ, ഭീഷണിയാണോ? ആ ജുഡീഷ്യൽ സംവിധാനത്തിലുള്ള വിശ്വാസം കൊണ്ടല്ലേ ആ ജുഡീഷ്യറിയെ ഉപയോഗിച്ചുകൊണ്ട് ഈ ആരോപണങ്ങളെ ശക്തമായി നേരിടാൻ വേണ്ടി ഈ സർക്കാർ തയ്യാറാവുന്നത്? അപ്പോൾ ആ അതിനെ അംഗീകരിക്കുന്നതിന് പകരം ആ തീർച്ചയായിട്ടും അത് കീർത്തി ആസാദ് ഈ പാർട്ടിയിൽപ്പെട്ട ആളായതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയോ നടപടിയെടുക്കുകയോ വേണമെങ്കിൽ പാർട്ടി തീരുമാനത്തിന് വിധേയമായി വേണം. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, രാജേഷിൻ്റെ പാർട്ടിക്കകത്ത് തന്നെ പാർട്ടിയുടെ എത്രയോ ആളുകൾ പരസ്പരം ആരോപണം ഉന്നയിച്ചു. ഈ പിണറായി വിജയനെതിരെ എന്തെല്ലാം ആരോപണം ആ പാർട്ടിക്കുള്ളിൽ നിന്ന് വന്നു. പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു എം പി അതിന്റെ ധനമന്ത്രിക്കെതിരെ 28 മിനിറ്റ് ദൈർഘ്യമുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ വാർത്താ സമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ച ചരിത്രമുണ്ടോ അടുത്ത കാലത്ത്? അല്ല സുരേഷേ, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഇത് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അദ്ദേഹം നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെ നേരിട്ടപ്പോൾ നിയമം ഉപയോഗിക്കുന്നത് ഇല്ല. ശ്രീ രാധാകൃഷ്ണൻ നിയമത്തെ ഉപയോഗിച്ച് കേജരിവാളിന്റെ ആരോപണത്തിനെതിരെയുള്ള മാനനഷ്ട കേസ് മാത്രമാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത്. കീർത്തി ആസാദ് എന്ന ആരോപണം ഉന്നയിച്ച വ്യക്തി അദ്ദേഹം ബി ജെ പി കാരെന്നുള്ള മാറ്റി നിർത്തി. ക്രെഡിബിലിറ്റി വിശ്വാസ്യത ചോദ്യം ചെയ്ത വ്യക്തിക്കെതിരെ എന്ത് നടപടി? അല്ല, തീർച്ചയായിട്ടും സിവിൽ ക്രിമിനൽ കേസ് പാട്യാല കോടതിയിൽ ഫയൽ ചെയ്തതുപോലെ സിവിൽ കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ ഇതിനെ തുടർന്നുള്ള നിയമ നടപടികൾ ഉണ്ടാവും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ആ നിയമ നടപടികൾ ആർക്കെല്ലാം എതിരെയാണ് എന്നുള്ളത് വരാനിരിക്കുന്നല്ലേ ഉള്ളൂ. ആ നിയമ നടപടി ഭീഷണിയാണ് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളായതുകൊണ്ട് കീർത്തി ആസാദിനെതിരെ നടപടിയെടുക്കുക അത്ര എളുപ്പമല്ല. വീട്ടിലെ പ്രശ്നം കുറച്ച് സങ്കീർണമാണെന്ന് രാധാകൃഷ്ണ മേനോൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് സങ്കീർണമാവുന്നത്? കീർത്തി ആസാദ് വെറുതെ ഒരു ആരോപണമല്ല ഉന്നയിക്കുന്നത്, ശക്തമായിട്ടുള്ള അനിഷേധ്യമായിട്ടുള്ള തെളിവുകൾ, രേഖകൾ, ഓഡിയോ വീഡിയോ ഇതെല്ലാം ഉള്ള ദൃശ്യമായിട്ടുള്ള തെളിവുകൾ തന്നെ കീർത്തി ആസാദിന്റെ കയ്യിലുണ്ട് എന്നതുകൊണ്ട് അത് രാധാകൃഷ്ണ മേനോൻ ഉൾപ്പെടെയുള്ളവർക്ക് അറിയുന്നത് കൊണ്ട്. ഒരു കാര്യം കൂടി, ശ്രീ രാധാകൃഷ്ണ മേനോൻ, അരുൺ ജെയ്റ്റ്ലി 2013 ശേഷം തനിക്ക് ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേഷനിൽ യാതൊരു പങ്കുമില്ല, ഈ പൊതുമേഖലാ സ്ഥാപനത്തിന് കൊടുത്തതിനപ്പുറത്തേക്ക് തനിക്കൊരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ കീർത്തി ആസാദിന്റെ മറുവാദമുണ്ട്. ഈ ഫോറത്തിൽ തന്നെ ഈ ഭാരവാഹികൾ നടത്തുന്ന ക്രമക്കേടിനെ കുറിച്ച് പറയുമ്പോൾ അവർ ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്വം തനിക്കാണെന്ന് അരുൺ ജെയ്റ്റ്ലി സ്വമേധയാ പ്രസ്താവിക്കുന്നതിൻ്റെ ശബ്ദദൃശ്യരേഖകൾ അടക്കമാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയുക? 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ മാനത്തിൻ്റെ വില കോടതിയിൽ എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ സ്വന്തം പാർട്ടിക്കാരനായതുകൊണ്ട് കീർത്തി ആസാദിന് എത്ര ദിവസം, എത്ര മണിക്കൂർ അരുൺ ജെയ്റ്റ്ലിക്ക് നൽകാൻ കഴിയും? തീർച്ചയായിട്ടും പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനത്തിന് വിധേയമായി വരും ദിവസങ്ങളിൽ അത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ ഉണ്ടാവും.
അതിനകത്ത് എന്താ സംശയം? പക്ഷേ അത് ഇന്നേ ദിവസം തന്നെ അങ്ങനെ ഒരു ആരോപണം പാർലമെന്റിൽ ഉന്നയിച്ചാൽ 24 മണിക്കൂറിനകം സ്വന്തം പാർട്ടിക്കാരന് എതിരെ നടപടിയെടുക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരു വലിയ അപരാധമാണ്. അനേകം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുവല്ലേ. അതെ, ഇന്നാണല്ലോ അത് സംബന്ധിച്ച നിയമ നടപടികളിലേക്ക് കടന്നത്. ഇന്നാണല്ലോ, ഈ കഴിഞ്ഞ ദിവസമാണല്ലോ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇത് ചർച്ചയാക്കപ്പെട്ടത്. അതിനെ തുടർന്നല്ലേ ഈ ഈ പാർലമെന്റിൽ സമ്മേളനത്തിൽ ഇത് വിഷയമായത്. അപ്പൊ ഈ ഒരു അതിന്റെ നിയമ നടപടികളിലേക്ക് അദ്ദേഹം അതിശക്തമായി കടന്നിരിക്കുന്നു. നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിനെ നേരിടുന്നു എന്നതിനെ അംഗീകരിക്കുകയല്ലേ വേണ്ടത്. ഞാൻ തിരിച്ചു വരാം. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ഈ വിഷയം ഒരു പിടിവള്ളിയായി രാഷ്ട്രീയമായി ലഭിച്ചു എന്നതിൽ കോൺഗ്രസ് ആശ്വസിക്കുന്നുണ്ടാവാം. പ്രത്യേകിച്ച് നാഷണൽ ഹെറാൾഡ് കേസിലെ പട്യാല കോടതിയിൽ നടന്ന സംഭവങ്ങളും സുബ്രഹ്മണ്യ സ്വാമി ബി ജെ പിയുടെ പേരിലാണ് ആരോപണമെങ്കിലും വിടാതെ ഈ കേസിൽ കോൺഗ്രസ് നേതൃത്വത്തെ പിന്തുടരുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ, പക്ഷേ ഇവിടെ ശ്രീ എം ബി രാജേഷ് അടക്കം സൂചിപ്പിച്ചതുപോലെ ഈ ആരോപണത്തിൻ്റെ മെറിട്ടിലേക്ക് കടന്ന് ഈ ക്രമക്കേടുകൾക്ക് ഉത്തരവാദി അരുൺ ജെയ്റ്റ്ലി ആണോ അല്ലയോ എന്നത് വ്യക്തമായി പുറത്തു കൊണ്ടുവരുന്ന തരത്തിലേക്കൊരു അന്വേഷണം ഉറപ്പാക്കുന്നതിലോ അതിലേക്ക് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നതിനോ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ? അതോ ഒരു പുകമറ സൃഷ്ടിച്ച് കോൺഗ്രസിന് നേരെ തിരിഞ്ഞിരിക്കുന്ന ആരോപണ ശരങ്ങൾ തിരിച്ചുവിടാനുള്ള വെറും ഒരു ആയുധം മാത്രമായി ഈ സാഹചര്യത്തെ കാണുന്നുണ്ടോ? ഒരിക്കലുമല്ല, അങ്ങനെ ഒരിക്കലും ചിന്തിക്കുക. ഞങ്ങൾ കഴിഞ്ഞ പാർലമെൻറ് സെഷൻ സമയത്ത് സുഷമ സ്വരാജിനെതിരെ ഞങ്ങൾ ഉന്നയിച്ചത് വ്യക്തമായ ആരോപണങ്ങളാണ്, വ്യക്തമായ തെളിവോട് കൂടിയാണ്. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്? ഇവർക്കെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണങ്ങളും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇവർക്കെതിരെ ഏത് ഇപ്പോൾ വ്യാപം കുംഭകോണം മധ്യപ്രദേശിൽ നടന്ന നമ്മുടെ രാജ്യത്തെ ആകമാനം ഞെട്ടിപ്പിച്ച ഏറ്റവും ഗുരുതരമായ ആരോപണമാണ് ഈ വ്യാപം കുംഭകോണം. ആ കുംഭകോണത്തിന് ഉത്തരവാദിയായ മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് മാറ്റിയിട്ടില്ല, അവിടുത്തെ ഗവർണറെ മാറ്റിയിട്ടില്ല. അപ്പോൾ അഴിമതി ആരോപണം ബി ജെ പിക്കെതിരെ ഉണ്ടായാൽ, അവരുടെ നേതാക്കന്മാർക്കെതിരെ മന്ത്രിമാർക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായാൽ അത് അഴിമതിയല്ല. ആ അഴിമതിയെ ഒരു അത് മൂടിവെക്കാനും അത് അവർ ചെയ്യുന്നതെന്നും അഴിമതിയല്ലെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ശ്രമമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇവിടെ കീർത്തി ആസാദിനെ പറഞ്ഞെന്താണ്, ജെയ്റ്റ്ലി പ്രസിഡന്റ് സ്ഥാനം വഹിച്ച 1999 മുതൽ 2013 വരെയുള്ള കാലയളവിലാണ് ഡി ഡി സി ഐയിൽ അഴിമതി നടന്നതെന്നാണ് ആസാദ് പറഞ്ഞിരിക്കുന്നത്, കീർത്തി ആസാദ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ എം പി തന്നെ വ്യക്തമായ രേഖകളുമായി വ്യക്തമായ തെളിവുകളുമായി വീഡിയോ ടേപ്പുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മേൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ ബി ജെ പി നേതൃത്വം ചെലുത്തിയിട്ടും അദ്ദേഹം അത് വകവയ്ക്കാതെയാണ് ഈ അഴിമതി വിളിച്ചു പറയാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നിട്ടും അരുൺ ജെയ്റ്റ്ലിയെ ന്യായീകരിക്കുകയാണ്, അരുൺ ജെയ്റ്റ്ലി നടത്തിയത് അഴിമതിയല്ലെന്ന് പറയുകയാണ്. അതാണ് ഇവിടുത്തെ നമ്മൾ ചുരുങ്ങിയ വാചകത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ച ഒരു വ്യക്തിക്കെതിരെ സംഘടനാ നടപടിയെടുത്ത് പുറത്താക്കുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കീർത്തി ആസാദിനെതിരെ നിയമ നടപടി എടുക്കാതെ ജെയ്റ്റ്ലി മാറി നിന്നത് സംഘടനാ തലത്തിൽ നടപടി എടുക്കട്ടെ എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ടാണെന്ന് പറയുകയും ചെയ്യുന്നു. വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ടോ ബി ജെ പി നേതൃത്വം ഈ പ്രശ്നം പരിഹരിക്കുന്ന കാര്യത്തിൽ? ചുരുങ്ങിയ വാക്കിൽ തീർച്ചയായിട്ടും ഇവിടെ കാരണം അരുൺ ജെയ്റ്റ്ലി തന്നെ ഡി ഡി സി എ മീറ്റിംഗിൽ പറയുന്നതിൻ്റേതുൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് കീർത്തി ആസാദ് മാധ്യമങ്ങളുടെ മുമ്പിൽ കാണിച്ചത്. എനിക്ക് ഞാൻ അവരെ പ്രതിരോധിക്കുന്നു എന്ന്, ആരെ, ഈ ക്രമക്കേടുകൾ ചെയ്തവരെ പ്രതിരോധിക്കുന്നു എന്ന് അരുൺ ജെയ്റ്റ്ലി പറയുന്നത് എന്തുകൊണ്ടാണ്? ക്രമക്കേടുകളുടെ ഗുണഭോക്താക്കൾ അരുൺ ജെയ്റ്റ്ലിയുടെ സഹോദരൻ, അതുപോലെ സഹോദരി, ഭർത്താവ്, മകൾ, മരുമകൻ എന്നിവരുൾപ്പെടെയുള്ള ആളുകളാണ് എന്നതുകൊണ്ടാണ് കോടികളുടെ നേട്ടം അവർക്കാണ് കിട്ടിയത്. അപ്പം അതുകൊണ്ട് അവരെ പ്രതിരോധിക്കേണ്ടി വരുന്നു. ഇത് കീർത്തി ആസാദിൻ്റെ കയ്യിൽ ഇതിൻ്റെ എല്ലാ രേഖകളും ഉണ്ട് എന്നറിയുന്നത് കൊണ്ടാണ് ബി ജെ പി നേതൃത്വം നടപടിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ കർശനമായ താക്കീതോ വിലക്കോ ഏർപ്പെടുത്തുന്നതിനു പകരം അനുനയത്തിന്റെ സമീപനം സ്വീകരിക്കുന്നത്, അനുനയിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് കീർത്തി ആസാദിനോട് സംസാരിക്കരുതെന്ന് രണ്ടുപേർ അഭ്യർത്ഥിച്ചു, അത് കൂസാതെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഒന്ന് രാജീവ് പ്രതാപ് റൂഡിയും മറ്റൊന്ന് ബി ജെ പിയുടെ ചീഫ് വിപ്പ് ആയിട്ടുള്ള അർജുൻ മേഘ്വാളും ഇവർ രണ്ടുപേരും അഭ്യർത്ഥിക്കുന്നത് ഞങ്ങൾ കാണുകയാണ്. ഓക്കെ, ഞാൻ നടപടിയാണ്. സമയപരിമിതി കൊണ്ട് വളരെയധികം നന്ദി ശ്രീ എം ബി രാജേഷ്, കൊടിക്കുന്നിൽ സുരേഷ്, ശ്രീ രാധാകൃഷ്ണ മേനോൻ ചർച്ചയിൽ പങ്കെടുത്തതിന്.